डिसेन तैयारियों अब कुंज मकड़ अम्मी वीटल नईटी अब ना मॉडल नेक डिसेन नईटी पाव मेन कंप्लेंट जिब स्टिचर मॉडल नेक डिजाइन नईटी साधी रीति नईटी की कुर्ती जिब अटाचुष्टा विचा वीडियो इष्टे तीर्च लाइक षेर मत ना चानल आदम का कूटे चानल सब्सक्रैबे इन नमरे वीडियो अब नईटी പരകിലുള്ള പീസാണ് ആദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് ഞാൻ ഇവിടെ ഇതേ മീറ്ററിന് 80 രൂപയുള്ള കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത് അതായത് 45 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ് തുണി മുറിച്ച് വാങ്ങി എടുത്തിട്ടുള്ളതാണ് ഇത് നൈറ്റി ബിറ്റ് അല്ല ട്ടോ ഇവ നൈറ്റി ബിറ്റ് വെച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ് ഞാൻ ഇവിടെ നമ്മുടെ നെക്കിന്റെ ആ ഒരു പോർഷനിൽ മറ്റൊരു പീസ് ക്ലോത്ത് കൂടി കൊടുക്കുന്നുണ്ട് ഓക്കേ അപ്പോൾ നമുക്ക് നേരെ കട്ടിംഗിലേക്ക് പോകാം അതിനു വേണ്ടി നമുക്ക് നമ്മുടെ തുണി ആദ്യം തന്നെ ഒന്ന് നടുമടക്കി വിരിച്ചെടുക്കണം അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരകിലുള്ള പീസാണ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുന്നത് अब या ना फाब्रिकि और अर वशं नड़मक वीति भागते नड़मक विरचे नमें टोटल लेंत मार्क अब नुबे नईटी मेषरमेंट चार्ट अप्लोड आकी अल अलव मेषरमेंट चार्टिल मनसावान अब आीडियो लिंक या मिल ताए डिस्क्रिप्शन बॉक्सल को आवश्यक कंकूटो अब या नापत् इंच चेस्ट सैस व एक्सएल सैसल नईटी ओके अब वाले एलुपाणी मैटर्निटी नईटी तैयार नाम का अब यानि 54 इंच टोटल लेंत प्लस इंच स्टिचिंग अलवेंस कूड़ी चेर्त 55 इंच नमुक नमें तुणी मार्क अब नमक रीती नमें तुणी 55.5 इंच मार्क इे री नमक भागत 55.5 इंच मार्क शेष नमुक रुपए इन सैट वरचे षोर मार्क अब ईर री नईटी कट्टे नमें स्लीवि पीस भागत कट्टा पेटू अब अदर री कट्टे प्रत्येक श्रद्धि अब इन नमें षोर मार्क अब षोर 15.5 इंच वे अगुति मुकाल इंच प्लस अर इंच स्टिचिंग अलवेंस कूड़ी चेर्ति 8.5 इंच या मार्क शेष आईटिल आम हॉल मार्क अब आम हॉल लेंत 9 इंच वे ईर री 9 इंच वीत या वश मार्क शेष नमी भाग इन स्ट्रेट लाइन वरचे इन ना षोर मार्क 8.5 इंच भागत मार्क शेष नमिंट इन वरचे इन नमक भागत नईकुड़ी षेप वरचे इन नमक भागत चेस्ट विट मार्क अब चेस्ट एत्रो अ भाग प्लस अर इंच लूस प्लस और इंच स्टिचिंग अलवेंस नमेंटेंच चेस्ट वे अागमें पर पत्र इंच ओके 10.5 इंच प्लस अर इंच लूस अब 11 इंच प्लस और इंचो 1.5 इंचो स्टिचिंग अलवेंस नमक अब या 1.5 इंच स्टिचिंग अलवेंस चेर्ट 12.5 इंच इन मार्क अब री ना चेस्ट मार्क इन या नम्बर चेस्ट नईटी लेंत नमुक उो अशं वे नमु फैब्रिक वीति कमो आ और भागते क्रोस वरचे ईर री वरचे ओके नाम नईटी वेस्ट
ഹിപ്പ് റൗണ്ട് ഒന്നും മാർക്ക് ചെയ്തെടുക്കുന്നില്ല, കണ്ടില്ലേ? കറക്റ്റ് നമ്മുടെ ചെസ്റ്റ് പോയിന്റിൽ നിന്നും നേരെ താഴേക്കായിട്ട് ദേ ഇതുപോലെ വരച്ചെടുക്കാണ് ചെയ്തിട്ടുള്ളത്. ശേഷം ഞാൻ ഇവിടെ താഴ്വശത്ത് നിന്ന് ദേ ഇതുപോലെ ഒന്ന് ഒരു ഇഞ്ച് മുകൾ വശത്തേക്കായിട്ട് മാർക്ക് ചെയ്തെടുത്തു. ശേഷം ആ ഒരു ഭാഗം നമുക്ക് ദേ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. അപ്പൊ ദേ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നെക്ക് വിഡ്ത്തും ലെങ്ത്തും മാർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ നെക്കിന്റെ വിഡ്ത്ത് 6 ഇഞ്ച് ആണ് വേണ്ടത്. അതിന്റെ പകുതി എന്ന് പറയുമ്പോൾ 3 ഇഞ്ച്, അതിൽ നിന്നും 1/2 ഇഞ്ച് കുറച്ചിട്ട് 2.5 ഇഞ്ച് നമുക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ശേഷം പിറകിലെ നെക്ക് ഞാനിവിടെ ഒരു 3.5 ഇഞ്ച് മാത്രമേ ലെങ്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് ആ ഒരു ലെങ്ത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് ഇതേ ഈ ഒരു രീതിയിൽ ഈ ഒരു ഭാഗം ഒന്ന് ബോക്സ് ആക്കി വരച്ചെടുക്കണം. ശേഷം ഞാനിവിടെ ഇതേ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ നമ്മുടെ ഷോൾഡർ പോയിന്റിൽ നിന്നും താഴേക്കായിട്ട് 3/4 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. ഓക്കെ, എക്സസൈസ് ആണ് നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മളിവിടെ 3/4 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എക്സലിന്റെ കുറവുള്ള സൈസാണ് ചെയ്യണമെങ്കിൽ 1/2 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്താൽ മതി. ശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് ചെരിച്ച് വരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് ഈ ഒരു നൈറ്റി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന ഒരു നൈറ്റിയാണ്. അപ്പോൾ മാറ്റർനിറ്റി നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന ആളുകൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്ച്ചു നോക്കൂ കേട്ടോ. പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു രീതിയിൽ തയ്ച്ചു കൊടുക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോ ഫീഡിംഗ് ടൈമിലും അവർക്ക് ഈ ഒരു നൈറ്റി ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ പിറകിലുള്ള ബോഡി പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. വളരെ എളുപ്പത്തിൽ കഴിഞ്ഞില്ലേ പണി? ഇനി നമുക്ക് ഈ ഒരു ബോഡി പീസ് വെച്ചിട്ട് തന്നെയാണ് ഫ്രണ്ടിലുള്ള ബോഡി പീസും കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ഫ്രണ്ടിലുള്ള ബോഡി പീസിന്റെ ഫാബ്രിക് കൂടി ഒന്ന് വിരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ പിറകിലുള്ള പീസ് വിരിച്ചെടുത്തിട്ടുള്ള അതേ രീതിയിൽ നമ്മൾ നമ്മുടെ ഫ്രണ്ടിലുള്ള പീസും ഒന്ന് വിരിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഫാബ്രിക്കിനെ ഒന്ന് വീതി ഭാഗത്തേക്കായിട്ട് നടുമടക്കി വിരിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ പിറകിലുള്ള ബോഡി പീസിനെ ഇതുപോലെ ഒന്ന് നമ്മുടെ ഫ്രണ്ടിലെ നൈറ്റി പീസിന്റെ ആ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കണം. അപ്പോൾ ഇതേ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എവിടെ നിന്നാണോ നമ്മുടെ പിറകിലെ ബോഡി പീസിന്റെ ഷോൾഡർ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ട് ഇതുപോലെ വേണം നമ്മൾ നമ്മുടെ ബോഡി പീസിനെ ഒന്ന് വെച്ചെടുക്കാൻ. എങ്കിലേ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും എളുപ്പത്തിൽ സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ നൈറ്റി പീസിന്റെയും നമ്മുടെ പിറകിലെ ബോഡി പീസിന്റെയും അടക്ക വശങ്ങൾ ഒപ്പത്തിനൊപ്പം വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതേ നമ്മുടെ ഷോൾഡർ ഭാഗവും ആം ഹോൾ ഭാഗവും എല്ലാം തന്നെ ഒന്ന് വരച്ചെടുക്കണം. ശേഷം നമ്മുടെ ഈ ഒരു ചെസ്റ്റിന്റെ ഈ ഒരു പോയിന്റും നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, കണ്ടില്ലേ? ഈ ഒരു ഭാഗം വരെ നമ്മളിപ്പോ വരച്ചെടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഫാബ്രിക്കിനെ ഇതുപോലെ ഒന്ന് മുകൾ വശത്തേക്ക് വലിച്ചെടുക്കാം. ഇതേ നമ്മുടെ ഫാബ്രിക്കിന്റെ മടക്കുവശം ഭാഗങ്ങൾ ഇതേ ഇതുപോലെ ഒപ്പത്തിനൊപ്പം വരുന്ന രീതിയിൽ തന്നെ വച്ചെടുക്കണം. ശേഷം ഇതേ പിറകിലുള്ള ബോഡി പീസ് ആണിത്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിട്ട് ഫ്രണ്ടിലുള്ള ബോഡി പീസിന്റെ നല്ല വശമാണ് ഇതുപോലെ വിരിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിറകിലുള്ള ബോഡി പീസ് ആണിത്. ഇതിനേക്കാൾ ഒരു 3 ഇഞ്ച് നമ്മളിവിടെ എക്സ്ട്രാ നമ്മുടെ ഫ്രണ്ടിലുള്ള ബോഡി പീസിന് ലെങ്ത് കൂട്ടി കൊടുക്കണം. അപ്പോൾ പിറകിലെ ബോഡി പീസിന്റെ ലെങ്തിനേക്കാൾ ഒരു 3 ഇഞ്ച് നമ്മളിതേ ഇതുപോലെ നമ്മുടെ താഴ്വശത്ത് എക്സ്ട്രാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ശേഷം നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്നും ശേഷം ഇതേ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മുടെ നൈറ്റിയുടെ താഴ്വശം ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. ഓക്കെ, അപ്പൊ ഇതേ നമ്മള് ഫ്രണ്ടിലും പിറകിലും ബോഡി പീസിലും ഒരൊറ്റ വ്യത്യാസമേ വരുത്തിയിട്ടുള്ളൂ. എങ്ങനെയാണോ പിറകിലുള്ള ബോഡി പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് അതേ രീതിയിൽ തന്നെയാണ് ഫ്രണ്ടിലുള്ള ബോഡി പീസും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷെ അതിൽ വ്യത്യാസം വരുത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാല് പിറകിലെ ബോഡി പീസിനേക്കാൾ ഒരു 3 ഇഞ്ച് എക്സ്ട്രാ ലെങ്ത് നമ്മൾ ഈ ഒരു പീസിൽ കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ വരച്ചിട്ടുള്ള നമ്മുടെ പിറകിലെ ബോഡി പീസിന്റെ സെയിം മെഷർമെന്റിൽ നമുക്ക് ഇതേ നമ്മുടെ ഫ്രണ്ടിലെ ബോഡി പീസും ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മുടെ പിറകിലെ ബോഡി പീസിന്റെ സെയിം മെഷർമെന്റിൽ ഫ്രണ്ടിലുള്ള ബോഡി പീസ് വരച്ചെടുത്തു. നമ്മളിപ്പോ ഇവിടെ താഴ്വശത്ത് ഒരു 3 ഇഞ്ച് എക്സ്ട്രാ ലെങ്ത് മാത്രമേ കൂട്ടി കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിവിടെ ചെയ്തെടുക്കേണ്ടത് ഫ്രണ്ടിലുള്ള കൈക്കുഴി ഒന്ന് ജസ്റ്റ് ഒരു 1/2 ഇഞ്ചോളം അകം വശത്തേക്കായിട്ട് ദേ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചെടുക്കണം.
ओके ईर री वरचना कूड़ा नम्बर चेस्ट ना मार्केट आमुक पुमे और इंज एक्सट्रा मार्क कटे इंज एक्सट्रा मार्क आगते कटे इन नीटि वरचे शेष ईर भागत नमुक ता करक्टे इन वह सैट वरचे अंतिम इोलेद नमुक जिब वचना समय करक्ट मनसो अब रीती नाम वचे इन नमुक नमें चेस्ट रौत्रो अ नालर भाग ईर भागत मार्क अब या नापत्ंजिल चेस्ट अगर नालर भागम पत्र इंज प्लस अर इंज षोर भाग स्टिचिंग अलवेंस कूड़ी चेर्ती पदच नमुक रीती मार्क ओके पद मार्क शेषं ईर भाग या सैट वरचे अब या पदल सैट वरच मार्क शेष या रिंज कूड़ी मार्क दे ईर पॉइंट ताजिलाण मार्क अलम ताक रिंज इन मार्क शेष नमुक आगम कूड़ी सैट वरचे रीती नमुक बॉडी पीसी परगशत वरचे अंब नमक कट्जेड़क अब ना फ्रंटिल बॉडी पीसूँ कट्जेड़ी इन नाव वरचे इे लाइन पेरगिल वरचे अब नाम आदमें पदचान मार्क शेष आगम सैट लाइन आखि अवे रिंज वीत मार्क आगम सैट लाइन आखि इे रीती नमुक भाग मार्क शेष नमुक भागम सेंटर भाग करक्ट नोचसीट इोड़कूरी नमें मेषरमेंट मार्किंग कईो इन नमुक करक्ट सेंटर भागम नोचसीट कूड़ा ईर भाग न स्टिचक आगवकूरी इवे नोचसीटकें ओके अर रीती नमें फ्रंटिल बॉडी पीसूँ कट्जेड़ इन नमुक नमें स्लीवस कट्जेड़े ओके अब या नेरते परे नमें बॉडी पीसी कईकूड़ी कट्जेड़ आगत स्लीव कट्जेद आदमी ते या याचे इवे मार्क या भाग नईटी उड़पड़ीटो दे इोलेर इंज मार्क शेष इवे नालिंज इन ताक मार्क इन नमुक नमें स्लीवस वरचे फ्रंटिले स्लीवस कुछ वरचे शेष नमुक एत्र नीला स्लीव वे मार्क अब इनके पन्चा नीलम कानि मे ओके ईर भागत नमुक पन्च मार्क शेष ईर रुपंट नाम नमक वरचे अब स्लीव ओपन दे या प्लस और इंज स्टिचिंग अलवेंस कूड़ी को नमक नार्क पॉइंट पुमे और इंज स्टिचिंग अलवेंस कूड़ी विटक शेष रीती नमक വരച്ച് കട്ട് ചെയ്തെടുക്കാം അപ്പോൾ ഈ ഒരു രീതിയില ഞാൻ ഇവിടെ നമ്മുടെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുത്തു ശേഷം സെന്റർ മാർക്ക് ചെയ്തതിനു ശേഷം നമുക്ക് ദേ നമ്മുടെ ഫ്രണ്ടിലുള്ള സ്ലീവിന്റെ പോഷൻ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കണം അപ്പോൾ സ്ലീവ്സിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻപേ തന്നെ അപ്‌ലോഡ് ആക്കിയിട്ടുണ്ട് വേണ്ടവര് ഒന്ന് കണ്ടു നോക്കാം ലിങ്ക് ഞാൻ മുകളിൽ ഐ കാർഡിലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട് ഓക്കേ അപ്പോൾ നമ്മുടെ സ്ലീവിന്റെ കട്ടിംഗ് ഇവിടെ കഴിഞ്ഞു ട്ടോ
ഇനി നമുക്ക് നമ്മുടെ നെക്കിന് വെച്ചെടുക്കാനുള്ള പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ സെയിം ഫാബ്രിക്കിലല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെയിം ഫാബ്രിക്കിൽ ചെയ്യാം. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീതി കൂടിയിട്ടുള്ള തുണിയാണ് ഞാൻ മുറിച്ച് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നെക്ക് ചെയ്തെടുക്കാനുള്ള ഫാബ്രിക് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷേ ഞാനിവിടെ മറ്റൊരു പീസ് ഫാബ്രിക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നൈറ്റി ബിറ്റ് വെച്ചിട്ടാണ് നിങ്ങളിപ്പോൾ ചെയ്തെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു പീസ് ഫാബ്രിക് തന്നെ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു പോർഷനിലേക്ക് വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പം നമുക്കിനി നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഇതേ ഇതുപോലെയുള്ള ഒരു പീസ് ക്യാൻവാസ് ആണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിതേ നമ്മുടെ ക്യാൻവാസ് കുറച്ച് നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഇതേ നമ്മുടെ ക്യാൻവാസിന് ഇതുപോലൊരു അരികുവശത്ത് നിന്നും ഇതുപോലൊന്ന് നടുമടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെക്കിന്റെ മാർക്കിങ് ഈ ഒരു മടക്ക് വശത്ത് നിന്നും ചെയ്തെടുക്കാം. അപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ ഞാനിവിടെ ഇതേ ഒരു 11 ഇഞ്ച് നീളവും ഒരു 19 ഇഞ്ച് വീതിയുള്ള ക്യാൻവാസ് ആണ് എടുത്തിട്ടുള്ളത്. ശേഷം ഇതുപോലെ ഒരു അരികുവശത്ത് നിന്നും നമ്മുടെ ക്യാൻവാസിനെ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ നെക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ ക്യാൻവാസിന്റെ മടക്ക് വശത്ത് നിന്നും അകം വശത്തേക്കായിട്ട് നമ്മുടെ നെക്കിന്റെ വീതി എത്രയാണോ അതിന്റെ പകുതി മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ നെക്ക് വിഡ്ത്ത് ആയിട്ട് 6 ഇഞ്ച് ആണ് കൊടുക്കുന്നത്. അതിന്റെ പകുതി 3 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. ശേഷം ആ ഒരു പോയിന്റിൽ നിന്നും താഴേക്കായി നമുക്ക് നമ്മുടെ നെക്കിന്റെ ലെങ്ത് ആണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 5.5 ഇഞ്ച് നീളമുള്ള നെക്കാണ് ചെയ്തെടുക്കുന്നത്. പ്ലസ് 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് എലമെന്റ്സ് കൂടി ചേർത്ത് 6 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. ശേഷം നമുക്ക് ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കാം. അപ്പൊ ഈ ഒരു രീതിയിൽ ഇരുവശങ്ങളിലും 6 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ നെക്കിന്റെ ആ ഒരു ഭാഗം ഒന്ന് ബോക്സ് ആക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ശേഷം ഞാനിവിടെ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ നമ്മുടെ നെക്കൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ വരച്ചെടുത്തിട്ടുള്ള നെക്കിന്റെ പുറമേക്കായി ഒരു 2.5 ഇഞ്ചോ 3 ഇഞ്ചോ വീതിയിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 ഇഞ്ച് വീതമാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്മോൾ സൈസ് ഒക്കെ ആണെങ്കിൽ 2.5 ഇഞ്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിവിടെ നമ്മുടെ നെക്കിന്റെ ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ വേണം നമ്മൾ ഇതേ ഇതുപോലെ വെച്ചിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാൻ. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ നെക്കിന്റെ അതേ ഷേപ്പിൽ പുറമേക്ക് ഒരു 3 ഇഞ്ച് വീതം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള പോയിന്റുകൾ എല്ലാം തമ്മിൽ ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിപ്പോ ഇവിടെ വരച്ചെടുത്തു. ഇനി ഞാനിവിടെ നമ്മുടെ നെക്കിന്റെ അകംവശത്തുള്ള ഷേപ്പ് ഒരു അല്പം മാറ്റം വരുത്തുന്നുണ്ട്. ജസ്റ്റ് ഇതേ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് വരച്ചെടുക്കാം. ഹാർട്ട് ഷേപ്പും അല്ല റൗണ്ട് ഷേപ്പും അല്ല, ആ ഒരു രീതിയിൽ ഈ ഒരു ഷേപ്പിലാണ് ഞാനിവിടെ വരച്ചെടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വരച്ചെടുത്തു. ഇനി നമുക്ക് നമ്മുടെ നെക്കിന്റെ സെന്റർ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ക്യാൻവാസ് ഷീറ്റിനെ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിപ്പോ വരച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു സെന്റർ ഭാഗത്ത് നിന്നും ഇതുപോലെ പുറമേക്കായിട്ട് ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ ഞാനിവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിപ്പോ വരച്ചെടുത്തിട്ടുള്ള ആ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, അത് ഇതേ ഇതുപോലെ ഒന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ഒന്ന് നീട്ടി വരച്ചെടുത്തു. ശേഷം നമ്മുടെ നെക്കിന്റെ മുകൾ വശത്ത് നമ്മൾ ഷേപ്പ് ചെയ്ത് നിർത്തിയിട്ടുള്ള ഈ ഒരു ഭാഗത്ത് നിന്നും ഇതേ ഈ ഒരു പോയിന്റിലേക്കായിട്ട് നമുക്ക് ഇതേ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാനിവിടെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഞാനിവിടെ നമ്മുടെ ക്യാൻവാസിനെ ഇതുപോലെ ഒന്ന് നടുമടക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ മടക്കിയതിന് ശേഷം ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിവിടെ നമ്മുടെ ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതേ നമ്മൾ ആ സെന്റർ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കൂടി ജസ്റ്റ് ഇതേ ഇതുപോലെ ഒന്ന് നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ശേഷം ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ ക്യാൻവാസിനെ നിവർത്തി വിരിച്ചെടുക്കുമ്പോൾ കിട്ടുക. ശേഷം നമ്മൾ നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗങ്ങൾ ഇതേതുപോലെ ഒന്ന് ഒപ്പത്തിനൊപ്പം വെച്ചെടുക്കുമ്പോൾ ഏതൊരു ഷേപ്പാണോ നമുക്ക് കിട്ടുന്നത് ഈ ഒരു ഷേപ്പാണ് നമ്മുടെ നൈറ്റിയുടെ നെക്കിന് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ,
അപ്പോൾ ഏതൊരു ഫാബ്രിക് ആണോ നിങ്ങൾ നെക്കിന്റെ ആ ഒരു ഭാഗത്ത് കൊടുക്കുന്നത് ആ ഒരു ഫാബ്രിക്കിന്റെ ചീത്ത വശത്തിന് മുകളിൽ നമ്മുടെ ക്യാൻവാസിന്റെ തിളക്കമുള്ള വശം അകംവശത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുക. ശേഷം ഈ ഒരു രണ്ട് പീസ് ക്യാൻവാസും നമുക്കിതൊന്ന് നന്നായി അയൺ ചെയ്ത് ഒട്ടിച്ചെടുക്കണം. ശേഷം നമ്മുടെ ഈ ഒരു ക്യാൻവാസിന്റെ സെയിം ഷേപ്പിലും അളവിലും നമുക്ക് നമ്മുടെ ഈ ഒരു ഫാബ്രിക് കട്ട് ചെയ്തെടുക്കുകയും കൂടി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ രണ്ട് പീസ് ഫാബ്രിക് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ നൈറ്റിക്ക് പോക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ അതെ ഒരു 8 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയും ഉള്ള പീസ് ഫാബ്രിക് എടുത്താൽ മതി. ഓക്കെ, രണ്ട് പീസ് ഫാബ്രിക് ആണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ ഇരുവശങ്ങളിലും പോക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു പോക്കറ്റിന്റെ പീസ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ശേഷം നമുക്ക് കുറച്ച് ക്രോസ് പീസ് ആണ് ആവശ്യമായിട്ടുള്ളത്. പിറകിലുള്ള നെക്കിന് ചുറ്റിലും നമുക്ക് ക്രോസ് പീസ് വെച്ച് കവർ ചെയ്തെടുക്കണം. കൂടാതെ നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തിന് ചുറ്റിലും നമുക്കൊന്ന് പൈപ്പിംഗ് പോലെ വെച്ചെടുക്കണം. അപ്പോൾ 1.5 ഇഞ്ച് വീതിയിൽ ഞാനിവിടെ കുറച്ചധികം തന്നെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എത്രത്തോളം ക്രോസ് പീസ് ആവശ്യമുണ്ടോ അത്രത്തോളം ക്രോസ് പീസ് കൂടി കട്ട് ചെയ്തെടുക്കണം. ഇതോടുകൂടി നമ്മുടെ കട്ടിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗം ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ടും ഡൗട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ്, ഞാൻ റീപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെയും അസ്സലാമു അലൈക്കും.